ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വെള്ളക്കുന്നത് കാണാം. ആ സൈഡിൽ അതാ ഒരുത്തൻ പോയി ഒളിച്ച് നിൽക്കുന്നു. വാ പൊളി പൊളി. അത് പോയി പോയി നമ്മളെ കൊത്തി അതിപ്പം ഇങ്ങനെ പിടിച്ചിട്ട് കിട്ടിയോ കിട്ടാ പോയില്ല കിട്ടി കിട്ടല്ലേ. അതെ ചപ്പൊക്കെ കൂടി പോയി. നമുക്ക് ഒറ്റ പോക്കിന് ഇത്രക്കാരം മീനെ കിട്ടി കേട്ടോ. ഹലോ ഗൈസ്, ജിയോസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു മീൻപിടുത്ത വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഉണ്ടൂസില്ല, പിള്ളേരില്ല, അവരൊക്കെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ പപ്പായാണേ ഉള്ളത്. ഇന്ന് പപ്പാനെയും കൂട്ടാണുള്ളത്. പപ്പായും ഞാനും കൂടെ വന്നിട്ടുള്ളത്. ഞങ്ങൾ വെള്ളം എടുക്കുന്ന ഓസ് ഇടുന്ന സ്ഥലത്തിൻ്റെ കുറച്ചടുത്തായിട്ട് വരും. ഒരു ചെറിയൊരു കുളമുണ്ട്, അവിടെയാണ് ഞങ്ങൾ മീൻ പറ്റിക്കുന്നത് കേട്ടോ. മീൻ പിടിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നോക്കുന്നുണ്ട്. നടക്കുമെന്ന് നോക്കട്ടെ. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ പുഴേൻ്റെ സൈഡിലുള്ളതാണ്. പക്ഷേങ്കിൽ എല്ലാ കുഴിയും പറ്റിയിട്ട് മീനൊക്കെ ചത്തുപോയി. ഞങ്ങളിപ്പം കണ്ടില്ല. ഞങ്ങൾ 2 ദിവസം മുമ്പേ കണ്ടായിരുന്നെങ്കിൽ അല്ലേപ്പാ 2 ദിവസം മുമ്പേ കണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ കുഴിയിലൊക്കെ മീനെ പിടിക്കാമായിരുന്നു. പക്ഷേ അതെല്ലാം ചത്തുപോയിട്ടുണ്ടാവും. അതുകൊണ്ട് എല്ലാ കുഴിയിലും വെള്ളം പറ്റിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു കുഴി കാണുന്നുണ്ട്. അതിപ്പോൾ 2 ദിവസം കൊണ്ട് എന്തായാലും ആ കുഴി പറ്റിയിട്ട് ആ മീൻ മൊത്തം ചത്തുപോകും. അപ്പോൾ ചത്തു പോകുന്നതിന് മുമ്പേ നമുക്ക് അതിനെ പിടിക്കാം. അതിനെ പിടിച്ചിട്ട് വേറൊരു കുളത്തോട്ട് ഇടാമെന്നുള്ള രീതിയിലാണ് കേട്ടോ. അതായത് നമുക്ക് കഴിക്കാൻ വരുന്ന മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എടുത്തോണ്ട് പോകും. അല്ലാത്ത ചെറിയ മീനൊക്കെ ആണെങ്കിൽ വേറൊരു കുളത്തിലോട്ട് നമ്മൾ കൊണ്ടുപോയി ഇടും. നമ്മളതിനെ എന്താ പറയുക, അല്ലെങ്കിൽ നശിച്ചു പോകും. അപ്പോൾ ഈ കുളം നമ്മൾ പറ്റിച്ചിട്ട് മീനെ പിടിക്കുക, മീനെ പിടിച്ചിട്ട് വേറെ കുളത്തിൽ കൊണ്ടിടുക. അതാണ് നമ്മുടെ പരിപാടി കേട്ടോ. കഴിക്കാൻ പറ്റുന്നത് മറ്റേ എന്തായാലും പറയാപ്പാ മ്ലാഞ്ഞിരി, പിന്നെ ആരൽ, പിന്നെ കമ്മഴുക്ക്, അങ്ങനത്തെ മീനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ എടുക്കും. അല്ലെങ്കിൽ കല്ലേമുട്ടി എന്നൊക്കെ പറയാം നമ്മുടെ നാട്ടിൽ. അപ്പോൾ അല്ലെങ്കിൽ ബാക്കിയുള്ള മീൻ മൊത്തം നമ്മൾ കുളത്തിൽ കൊണ്ട് വേറെ വെള്ളമുള്ള നല്ല വെള്ളമുള്ളത് കൊണ്ട് അതിനെ ഇടും. അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി. അപ്പം ഗൈസ് കാണിച്ചുതരാം എവിടെയാണ് ഉള്ളതെന്ന്. ഇതുണ്ടോ, നല്ലൊരു ബീച്ചാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഞാൻ കാണിച്ചിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ നമ്മൾ പൈപ്പ് ഇടുന്ന ഓസ് ഇടുന്ന സ്ഥലം. അപ്പോൾ ഇതാണ് നമ്മുടെ കുഴി. ബാക്കി എല്ലായിടും എന്താണ്ട് ഇതാ മൊത്തം വെള്ളം പറ്റി. ഒരു സ്ഥലത്ത് വെള്ളമില്ല. അങ്ങ് ഇവിടുന്ന് തോടിൻ്റെ അടിവശം വരെ നമ്മുടെ വീടിൻ്റെ ഇടം വരെ വെള്ളമില്ല. അപ്പോൾ ഇവിടുന്ന് ഈ സ്ഥലത്ത് മാത്രമേ വെള്ളമുള്ളൂ. ഇവിടെ കുഴി കുറേ. പക്ഷേ നല്ലോണം മീനുണ്ട് കേട്ടോ. എന്തൊക്കെ മീനുണ്ടെന്നൊന്നും അറിയത്തില്ല, മീൻ പിടിച്ചാലേ അറിയത്തുള്ളൂ. എന്തായാലും കമ്മഴുക്കുണ്ടാവും, ആരലുണ്ടാവുമെന്നും അറിയത്തില്ല. വേറെ കുഴിയിലൊന്നും വെള്ളം ഇല്ലാത്തടത്തോളം കാലം ഇതിൻ്റെ അകത്ത് എന്തായാലും മീനുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ എന്തായാലും 2 ദിവസം കൊണ്ട് വെള്ളം പറ്റി. ഈ വെള്ളം പറ്റി മീൻ മൊത്തം ചത്തുപോകും. ചത്തുപോകുന്നതിന് മുമ്പേ നമുക്ക് ഉപകാരമുള്ള മീനെ നമ്മൾ എടുത്തിട്ട് ബാക്കിയെ നമ്മൾ എന്ത് ചെയ്യുക, കൊണ്ടുപോയിട്ട് വേറൊരു കുളത്തിലോട്ട് വെള്ളം പറ്റാൻ സാധ്യതയില്ലാത്തൊരു കുളത്തിലോട്ട് ഇടും. അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ എന്താണ് നമുക്ക് തുടങ്ങാം കേട്ടോ. ഗൈസ്, നമ്മൾ നല്ലൊരു പൈപ്പ് എടുത്തിട്ടുണ്ട്. നീളത്തിലൊരു ഓസ് എടുത്തിട്ടുണ്ട്. അത് പറ്റിക്കാൻ പോകണേ. കുഴി പറ്റിച്ച് മീനിനെ പിടിച്ചിട്ട് വേറെ ഇടണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് വെച്ചിട്ടുണ്ട്. കുളത്തിലോട്ട് ഇടട്ടെ. അപ്പോൾ കുറച്ചും കൂടി ഇങ്ങോട്ട് വേണം. ഇങ്ങോട്ട് കുറച്ചും കൂടെ വേണം. ഓസ് കുറച്ചും കൂടെ തരാമോ? ഇങ്ങോട്ട് പോരണം കുറച്ച്. അത് മതി. ഞാൻ ചവിട്ടി പിടിച്ചേക്കാം. ഇല്ലില്ല. റെഡിയാ, വലിച്ചോ. ഗൈസ്, ഇത്രയും വലിയ പൈപ്പാണ്. ഇത് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. സാധാരണ പൈപ്പ് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേറെ അടുത്ത് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഇങ്ങോട്ട് പോരുന്നതാണ്. പക്ഷേ എങ്കിൽ ഇത്രയും വണ്ണമുള്ള പൈപ്പാണ്. ഇത് 2 ഇഞ്ചിൻ്റെ പൈപ്പ് കണ്ട, മോട്ടറിൻ്റെ പൈപ്പ് പോലെ തന്നെ പൈപ്പാണ്. അപ്പോൾ ഇത്രയും വലിയ പൈപ്പിൽ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടില്ല. അപ്പം പപ്പ ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വെള്ളത്തിൻ്റെ പൈപ്പ് ചെറിയ പൈപ്പ് അപ്പുറത്താണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം നിറച്ചിട്ട് വിടാം. അപ്പം ഇതിൻ്റെ അത് വെള്ളം ഫുൾ ടൈറ്റായി നിറച്ച് കഴിഞ്ഞിട്ട് താത്തി വെച്ചാൽ വെള്ളം ഓൾറെഡി അവിടെ നിന്ന് വലിഞ്ഞു പോരും. ആ ഒരു സെറ്റപ്പിൽ നമ്മൾ നോക്കുന്നത് കേട്ടോ. അവിടെ ഒടിഞ്ഞെടുത്ത് നിൽക്കുമോ വെള്ളം? ഇല്ലില്ല, ഒടിഞ്ഞിട്ടില്ല അവിടെ. ഒടിയാൻ വേണ്ട, ലീക്ക് ഉണ്ടെങ്കിൽ തിരിയുന്ന അടിക്കല്ലേ. ഇതിൻ്റെ വെള്ളം പോകുന്നുണ്ടല്ലേ. ഇതിൻ്റെ അകത്തോട്ട് ഉണ്ടോ, ആ പൈപ്പിൽ നിന്ന് വെള്ളം ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പൈപ്പ് ഇങ്ങനെ കിടപ്പുണ്ട്. ഈ പൈപ്പിൽ വെള്ളം ഫുള്ളായി കഴിഞ്ഞാൽ ആ കുഴിയിലെത്തുന്ന സ്പോട്ടിൽ എന്ത് ചെയ്യുക, മെല്ലെ ഈ പൈപ്പ് താത്തി വെച്ചാൽ വെള്ളം തിരിച്ചു പോകുമ്പം കുഴിയിൽ നിന്ന് വലിയാൻ തുടങ്ങും അല്ലേ. അപ്പോൾ സംഭവം വരാൻ തുടങ്ങി കേട്ടോ. നല്ല ശക്തിയിൽ വെള്ളം പോകാൻ തുടങ്ങി കേട്ടോ. മോട്ടറിലടിച്ച പോലെ തന്നെ വെള്ളം വരുന്നുണ്ടേ. അപ്പോൾ ഈ കുഴിയിലോട്ട് വെള്ളം വന്ന് നിറയും. ആ വരുന്ന വെള്ളം അപ്പോൾ നമ്മുടെ പരിപാടി ഏകദേശം വിജയിച്ച് വെള്ളം എന്താണ്ട് നല്ലോണം പോകുന്നുണ്ട് ശക്തിയിൽ. ശരിക്കും മോട്ടർ അടിക്കുന്ന അതേ പവറിൽ വെള്ളം പോകുന്നുണ്ട് കേട്ടോ കുഴിയിൽ നിന്ന്.
വെള്ളം വലിയുന്നു. അപ്പോൾ കൈവച്ചു വലിയ ശക്തി വരുന്നുണ്ടല്ലേ. നല്ല അടിപൊളിയായിട്ട് വെള്ളം വലിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി ഈ വെള്ളം വലിഞ്ഞ് തീർന്നാലാണ് നമ്മുടെ പരിപാടി തുടങ്ങുന്നത്. മീൻ പിടയ്ക്കുന്ന കാണാം. മീൻ പിടയ്ക്കുന്ന കാണാം. കൈ ഉള്ളോട്ട് വലിഞ്ഞു വലിഞ്ഞു പോകും. നല്ല ശക്തി ഉണ്ടല്ലേ. വെള്ളം വരുന്ന റെഡിക്ക് തിരിയുന്നുണ്ട് കേട്ടോ. കരയെന്നതാണ്ടോ, കരയെന്നൊക്കെ ഇങ്ങനെ വെള്ളം ഇറങ്ങി പോകുന്ന റെഡിക്ക് തിരിയുന്നുണ്ട്. വെള്ളം താഴ്ന്നത് വെള്ളം താന്ന് വരുന്നുണ്ട് കേട്ടോ. എന്തൊരു ജീവിയായത്, എന്നാ പറയുക, അതിനെന്തോ ഒരു പ്രത്യേക പേര്. വെള്ളത്തിലാശാനാ അങ്ങനെ എന്തെങ്കിലും വെള്ളം ഉണ്ടോ? ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു, കുറച്ച് താന്ന് കേട്ടോ. വെള്ളം നല്ലോണം പറ്റുന്നുണ്ട് കേട്ടോ. പിടയ്ക്കുന്നുണ്ട് സംഭവം, പിടയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ നിന്നൊക്കെ പിടയ്ക്കാൻ സൗണ്ട് കേൾക്കുന്നുണ്ട്. വെള്ളം പൈപ്പ് വിട്ട് പേടിച്ചോട്ടണമെന്ന് പറഞ്ഞോളാം. ഞങ്ങൾ ഓസ് വിട്ടിട്ട് ഇറങ്ങി ഓടേണ്ട അവസ്ഥ വരുമെന്നാണ് പപ്പ പറയുന്നത്. ഇതിനുള്ളിൽ നിന്നൊക്കെ പിടയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. കമ്മഴുക്കോ ഇതുണ്ടോ, ഇവിടം വരെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 5 ഇഞ്ച് പറ്റിയല്ലോ അപ്പം. ഇതില്ലെങ്കിൽ ഒന്നും നടക്കൂല. ഉണ്ടോ ഇവിടെ നമ്മ സംഭവം. കമ്മഴുക്ക് പിടയ്ക്കുന്നു മോനെ. കമ്മഴുക്ക് അങ്ങോട്ട് പോയിട്ടോ. പോയോ അപ്പ? അതിൻ്റെ ഉള്ളിലാ. അപ്പ കുഞ്ഞ് വലക്കസം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ തരണ്ട. മീൻ ചാടുന്നുണ്ട് കേട്ടോ. സംഭവം പൊളിച്ച്. അപ്പം ഇത് രണ്ടാമത് പിന്നെ വെള്ളം ആവുമോ? നീ പിടിച്ചോണേ. പിടിച്ച് പിടിച്ച മീനകത്ത് ഇട്ടാൽ പോരെ, വലുതിനെ നോക്കിയിട്ട്. വയസ്സ് ഈ ഇലയൊക്കെ ഉണ്ടോ? ഇലേൻ്റെ ഉള്ളിലൊക്കെ സംഗതി ഇല ഉണ്ടോ? ഇതൊക്കെ ഉണ്ട് കേട്ടോ. സഞ്ചി എടുക്കും. എനിക്ക് ഇവിടുന്ന് കൈ മാറ്റിക്കൂടാ. ഇതാണ് സഞ്ചി. ഇവിടെ വെച്ചാൽ മതി. ഇത് വീഡിയോ എടുക്കാൻ ഒരാളില്ലാത്ത വല്ലാത്ത പ്രശ്നമായിപ്പോയി. എന്നുവെച്ചാൽ പിടിക്കലും വീഡിയോ എടുക്കലും കൂടെ ആകുമ്പോൾ മീനെ പിടിക്കണം. ഇല്ല, ഇവിടെ അവിടെ നോക്കാണ്ട് ഇവിടെ നോക്കാം. ഇതിങ്ങനെ പിടിക്കുന്ന ഒരു കാര്യം ചെയ്യട്ടെ. കുറച്ചും കൂടെ പറ്റിയിട്ട് നമുക്ക് അത് പൊന്നിച്ച് വെച്ചാലോ, വെള്ളം പൊന്നിച്ച് വെച്ചാലോ. നല്ലോണം പറ്റുന്നുണ്ട്, വെള്ളം പറ്റി മൊത്തം പറ്റി. ഇതിൻ്റെ ഉള്ളിലൊക്കെ സംഭവം പുള്ളിക്കാരന്മാർ ഇരുളിൽ നിന്നൊക്കെ ഇറങ്ങി വരും ചിലപ്പോൾ. അതാ കമ്മൽ കയറും. കമ്മൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമല്ലോ. ഇല്ലല്ലോ, അപ്പോൾ പിടിച്ചാണ് അവിടെ. ഇവിടെ നിന്നൊക്കെയാണ് കയറി വരുന്നതിന് പിടിയില്ല. അതാ ചാടാൻ തുടങ്ങി. അമ്പട മോനെ പിടിച്ചോ. അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുക. അമ്പട കൈ കൊണ്ട് പിടുത്തം കിട്ടാത്ത സൈസുകളാണല്ലോ. പറ്റിക്കോട്ടെ പരമാവധി അതിലേറ്റം കാണുന്ന സ്ഥലം പറ്റണ്ട, നമുക്ക് പിടിക്കാം. പിടിച്ചോ. ഉള്ളിലോട്ട് പിടി വെള്ളം. അതിൻ്റെ ഉള്ളിലോട്ട് അത് മീൻ കയറി പോകുന്നു. അതല്ലേ ഉള്ള മീൻ മുഴുവൻ പോകും. നിന്ന് പോയി ഉണ്ടോ കിട്ടുമായിരുന്നു. ശരി പറ്റായി പോയില്ലേ, വെള്ളം നിന്ന്. പിന്നെ മോനും പാലക്കാൻ പറ്റായി. അത് ചെറിയ വയസ്സത്ത് ഇപ്പം വെള്ളം പിന്നെ പോയി. നല്ല അടാറ് കമ്മഴിക്കനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ പൊളി സാധനം.
ഗൈസ് ഇന്ന് കമ്മഴക്കിൻ്റെ ഫ്രൈ ആട്ടോ. ഉണ്ടോ അപ്പാ? മല കൂട്ടി പിടി, ചപ്പ് കൂട്ടിയാ പിടിക്കുന്നത്. എടിയാ ഇട്ടോ ഇട്ടോ ഇട്ടോ. ഇതിൻ്റെ ഉള്ളിലുണ്ട് സംഭവം ഉറപ്പായിട്ട്. അതുകൊണ്ട് അപ്പം കുറച്ച് വെള്ളം കൊണ്ട് നമുക്ക് വലിക്കായിരുന്നു കേട്ടോ. എന്നാൽ ഈ കല്ലും കൂടെ മാറ്റായിരുന്നു, അടുക്കത്തെ കല്ലൊക്കെ ഒന്ന് ഒഴിവാക്കിയായിരുന്നു. നീ പറഞ്ഞ 3-4 കമ്മഴക്കിനെ കിട്ടിയില്ലേ? ഇതാ ഭയങ്കര പോയോ? ആ പിടിച്ചിട്ടുണ്ട്. ഗൈസ് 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 പിടിച്ചിട്ടോ അപ്പം അതിൻ്റെ ഇട്ടോളേ. പിടി. ഇവിടെ മോനെ പല കൂട്ടിയ സംഭവം പുള്ളിക്കാരൻ കിടന്ന് പിടയ്ക്കാൻ തുടങ്ങി. അടിപൊളി ഐറ്റം കേട്ടോ കിട്ടിയേക്കണേ. അയ്യോ മല കൂട്ടി കിട്ടുന്നുണ്ടല്ലേ. ആ പാറ പൊന്തിക്കാനാവോ അപ്പം? ഈ പാറ പൊന്തിക്കാനാവോ? നമ്മുടെ ഭയങ്കര പെടയാട്ടോ. ആ ഇവിടെ നിന്നൊക്കെ തുള്ളുന്നുണ്ട്. ഇതാ ഇവിടെ നിന്നൊക്കെ തുള്ളുന്നുണ്ട് കേട്ടോ. കാണിച്ച് വാ ഹാ പൊളി. ഓ പപ്പായ്ക്ക് ഒരു ഭാവിയുണ്ട് മീൻപിടുത്തത്തിൽ. ഞാൻ എത്ര പഠിച്ചാ ചെറുപ്പത്തിൽ. അല്ല കാണാൻ. ഇന്ന് നമ്മൾ കമ്മഴുക്ക് ഫ്രൈ. ആ ചെറിയ മീൻ, അതിനെ നമുക്ക് ഇവിടുത്തെ പോക്കലിലോട്ട് ഇട്ടാൽ. എന്ത് ചെറുത്? ചെറുതല്ലേ? അവിടെ തന്നെ പോകുന്നുണ്ട് അതിനുള്ളിൽ കൂടെ. എന്നാ അത് മീനാണോ? ആ പോട്ടെ. ആ കുഞ്ഞിന് അതിനെ വിട്ടേക്ക്. ഈ വെള്ളം പറ്റിയ ഒരുപാടാണ് ഇനി ഉണ്ടാവും. കാണാണ്ട് കിടക്കുന്നത്. നമുക്കൊന്നും കൂടെ വെള്ളം പറ്റിച്ചാലോ? ഇത്രത്തെ പരിപാടിയില്ലേ? എത്ര സെക്കൻഡ് കൊണ്ടാണ് വെള്ളം പറ്റുന്നത്? വെള്ളം പരിക്കുന്ന ഇതൊക്കെ വാരി മാറ്റിയിട്ട് സംഭവം കിടന്ന് പിടയ്ക്കുക. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ആരലില്ലാണ്ടായിപ്പോൾ എന്താ? ആരൽ ഇറങ്ങണ കുറേ കഴിയും. ആരലുണ്ടാവും, പക്ഷെ ആരൽ ദേശനേരമൊക്കെ വെള്ളമില്ലാണ്ട് നിൽക്കാനാവും അല്ലേ? മണിക്കൂർ അപ്പാനെ കൈ നോക്കണം. പോയി വെള്ളം ഉണ്ടോ? വെള്ളം പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പോരും. വിടരുത്. പോയി പപ്പാ പോയി. ശേ അവിടെ നിന്ന് വെള്ളം പറ്റുമ്പോഴേ കിട്ടുള്ളൂ. ഇവിടെ നിന്ന് കിട്ടണേ ഭയങ്കര മടി. ഇവിടെ ഭയങ്കര വെള്ളമല്ലേ. മീനുണ്ട് കേട്ടോ സംഭവം. ആരിലും പപ്പാ പറഞ്ഞാൽ കുറച്ച് നേരം ടൈം എടുത്തിട്ട് ഇറങ്ങുള്ളായിരിക്കും അല്ലേ? ഇങ്ങനെ കൈക്ക് പിടിക്കുന്നു. വാക്കത്തി ആ ചാക്കിൻ്റെ അടുത്താണുള്ളത്. അവിടെ ഉണ്ട്. അല്ല ഈ പാറ മാറ്റാനാവോ അപ്പം? ഇത് അന്ന് പിടിച്ചേക്ക്. ഭയങ്കര പാറയാണ്. ഇതിൻ്റെ ഉള്ളിൽ പൊത്തുമില്ല. ഒത്തില്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം പറ്റിയായിരുന്നെങ്കിൽ. മോനൊരു കാര്യം ചെയ്യും. വെള്ളം ഒന്നുകൂടെ നിറയ്ക്കട്ടെ. അല്ല അവിടെ തന്നെ ഉണ്ട് പിടിക്കാൻ. കിട്ടോ. നമ്മളെല്ലാം സംഭരിച്ച് വെക്കുന്നുണ്ട് നല്ലതിനെ നോക്കിയിട്ട് കേട്ടോ. ബാക്കിയുള്ളതിനെ വലയിട്ട് പിടിച്ചിട്ട് നമുക്ക് താഴെ കൊണ്ടുപോയി വിടാം.
പക്ഷേ ഒരു ആരൽ ഇത്ര നമ്മൾ കഷ്ടപ്പെട്ട ഒരു ആരലിനെ കാണുന്നില്ലല്ലോ. ആരലിനെ ഇതുണ്ടോ? ഇതെന്നാ സൈസാ? ഇതെന്നാ പ്രധാനം? കമ്മഴുക്കിന്റെ കുഞ്ഞ അല്ലല്ലോ, അതെ വരേൻ എന്തോ ഒരു വരഞ്ഞിരിക്കുന്നു. അങ്ങനെയായിരിക്കും. ഇനി നമുക്ക് ഇവിടെ തന്നെ വിട്ടേക്കാം അല്ലേ? ഉപ്പാൻ്റെ പുറകിൽ നിന്നൊക്കെ ഇതാ തുള്ളുന്നുണ്ട് എന്തോ. ഞാൻ ഒന്ന് വെള്ളം നിറയ്ക്കട്ടെ പോയിട്ട്. ആ ഒന്നുകൂടെ നിറച്ച് നോക്കാമല്ലോ. ഇനിയിപ്പം ഉള്ളതായിക്കോട്ടെ. ഒരു ഫ്രൈക്കുള്ളത് കിട്ടിയ അത്ര ആയില്ലേ? ഓ ഒരു വിധത്തിലിതാ ഒരു ലെവലിലുള്ള സംഭവം പറ്റിച്ചോട്ടെ. ഇനി കുറച്ചും കൂടെ വെള്ളമുണ്ട്. ഒന്നും കൂടെ പറ്റിച്ച് കഴിഞ്ഞാൽ സംഗതി ഓക്കെ ആയി. നമുക്ക് വല്ലാത്ത പറ്റി ഓനെ കാല് നോക്കണേ. കല്ല് ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സംഗതി പൊളിയാവും. ഇനി ഞങ്ങൾക്ക് പാടമായി. ഒരാളും കൂടെ കൂട്ടിയിട്ടേ മീൻ പിടിക്കാൻ പോകാവുള്ളൂ. കാരണം രണ്ടാൾ എന്തായാലും മീൻ പിടിക്കാൻ വേണം. ഒരാൾ വീഡിയോ എടുക്കാണ്. ഇതിപ്പം ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്ന ഒരു സുഖം കിട്ടൂല. അപ്പം അതിൻ്റെ അകത്ത് നമ്മൾ ഒന്നും കൂടെ വെള്ളം നിറച്ചിട്ട് ഒന്നും കൂടെ പറ്റിക്കാനുള്ള പരിപാടി കേട്ടോ. അതായത് നമ്മൾ ഒരിക്കൽ കൂടെ വെള്ളം നിറയ്ക്കാൻ പോകും കേട്ടോ. പൈപ്പിലോട്ട് വെള്ളം നിറച്ചിട്ട് നമ്മൾ പുറത്തൊക്കെ പോയിട്ടാണെങ്കിൽ ഒരു ഇങ്ങനെയാണെങ്കിൽ മോട്ടർ വെച്ചിട്ട് വലിച്ച് കളയല്ലേ ചെയ്യുക. ഇത് മോട്ടർ അടിക്കുന്നതിന് പകരം സ്വിച്ച് ഇടുന്നതിന് പകരം ഞങ്ങളുടെ പരിപാടി ഓസിൽ വെള്ളം നിറച്ചിട്ട് ഒഴിപ്പിക്കുക കേട്ടോ. അതുകൊണ്ട് വേറെ വകുപ്പില്ല. ഓസിൽ വെള്ളം നിറയ്ക്കുക, വെള്ളം ഒഴിവാക്കുക, അത് തന്നെ പരിപാടി. അടുത്ത സ്റ്റെപ്പ് നമ്മൾ വലിച്ചു വിട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത്രയും വെള്ളം പറ്റിയായിരുന്നു. ഇപ്പം രണ്ടാമത് നമ്മൾ വലിച്ചു വിടുന്നുണ്ടേ. വെള്ളം അടിച്ച് കളയുന്നുണ്ട്. അപ്പം താന്ന് വരുന്നുണ്ട് കേട്ടോ. ഇനി പിന്നെയും മീൻ ചാടാൻ തുടങ്ങും. റെഡിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോളേ. ഈ കുളത്തിലേക്കൂടെ എവിടെ ശ്രദ്ധിച്ചോളേ. മീൻ ചാടുന്ന റെഡിക്ക് ശ്രദ്ധിച്ചോ, കാണാം. എവിടെ മീൻ ഉണ്ടെങ്കിൽ ചാടും. അത് പപ്പ താന്ന് വരുന്നത്. വെള്ളം പറ്റിപ്പോലോ പിന്നെ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വിളക്കുന്നത് കാണാം. ആ സൈഡിൽ അതാ ഒരുത്തൻ പോയി ഒളിച്ച് നിൽക്കുന്നു. ഒളിച്ചവനൊക്കെ അകത്തോട്ട് വരും. ഇവിടെ കണ്ടോളേ, ഇവിടെ ഒരുത്തൻ പാത്ത് നിൽക്കുന്നുണ്ട്. ആ എല്ലായിടത്തും ഉണ്ട്. ഉണ്ടോ? ലക്ഷണം വരുന്നില്ല. വരട് കൂടി ചെറിയ പൈപ്പ് കിട്ടുള്ളി. ചെറുതൊന്നും കിട്ടുക. നീ അതിനൊക്കെ പിടിച്ച് ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. നമുക്ക് കിട്ടൂല. ഒരുപാട് കിട്ടും ഒരെണ്ണത്തിനെ കിട്ടി. പറ്റണ സംഭവം കിട്ടി. അടുത്ത ഇത് പെടപെടാന്നുള്ള പിടുത്തോട്ടോ. പെടപെടാന്നുള്ള മീൻ പിടുത്തമാണേ. എടാ വലുതാ വലുതായി. തപ്പി മീൻ പിടിക്കുന്ന പരിപാടി. കിട്ടിയോ? കാണിച്ചു. വാ പൊളി പൊളി. അത് പോയി ആ അവിടെ ഉണ്ട് പാപ്പ, അവിടെ ഉണ്ട്. പന കയ്യിലുള്ളുണ്ട്. ചപ്പ് കാരണോ? അവിടെ കുഞ്ഞിതാ കണ്ടത്. പക്ഷേ ഈ വെള്ളം അങ്ങ് പറ്റിയായിരുന്നല്ലേ. ചെറിയ ഓസ് കിട്ടിയെന്ന് കാണാൻ. ഇതാ ഒരു സൈഡിലതാ ഒന്ന് പോയി നിൽക്കുന്നു. അതല്ലേ കണ്ടോ ഇതാ അതാ പപ്പൻ്റെ കൈ മുമ്പിൽ തന്നെ. കൈന് മുമ്പിൽ ഇവിടെ അവിടെയുണ്ട്. ഇത് കണ്ടോ?
ഇത് കണ്ടോ നിൽക്കുന്നൊന്ന്? കണ്ടോ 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 കണ്ടോ? രണ്ടെണ്ണം ഉണ്ട്. ആ കിട്ടും. ഉള്ള വെള്ളം കൂടെ ഇങ്ങോട്ട് വരുന്നു. ശരിടാ, എനിക്കതല്ല സങ്കടം. നമ്മൾ ഇത്ര ആരല്ല ഒരുപാട് കമ്മഴുക്കനെ കിട്ടി, പക്ഷേ എങ്കിൽ ആരലിനെ ഒറ്റനെ കിട്ടിയില്ലല്ലോ. പറയാനാവില്ല, നമുക്ക് അവസാനം ഒന്ന് ശ്രമിക്കണം. ഈ കല്ലൊക്കെ ഒന്ന് മാറ്റി നോക്കിയാൽ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാ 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 ഇതുപോലെ കല്ലും ചപ്പും ഉള്ളിടത്ത് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതല്ലേ, ആ വെള്ളം ഇറങ്ങി പോന്നായിരുന്നു പോന്നേനെ. ഇതിലൊക്കെ പൊത്തിലൊക്കെ സാധനം ഇരിപ്പുണ്ടോ അപ്പം നമുക്ക് കിട്ടാഞ്ഞിട്ടാ. വെള്ളം ചെറിയൊരു പൈപ്പ് കിട്ടിയായിരുന്നു, വലിച്ചു വിടായിരുന്നു കേട്ടോ. ചെറിയ പൈപ്പ് കിട്ടല്ലോ. ശേ, കുഞ്ഞി പൈപ്പ് കിട്ടിയായിരുന്നാലും നമ്മുടെ മേലക്കൂടി ഉണ്ടോ? അപ്പം ഞാൻ ഇപ്പം വരാം, മേലെ വരുമ്പോട്ട്. ഇല്ലെന്നേ, അവിടെ ഇല്ല. ഞാൻ നോക്കി. ഇല്ലേ? ഇനി മീനൊക്കെ ഇല്ലടാ. രണ്ടെണ്ണം മീൻ ഇങ്ങനെ പിടിച്ചാൽ പോരെ. കിട്ടോ? ഈ തുളരൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഒരു ആരലിനൊക്കെ പ്രതീക്ഷിച്ചിരുന്നിട്ട്. ആരലിനെ അടുത്ത ഷോയിൽ കാണിക്കാം. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ എല്ലാം ബക്കറ്റൊക്കെ വേണം അല്ലേ? ഇത് ബക്കറ്റോടെ കോരി മാറ്റായിരുന്നു. നേരാ, കപ്പ ഉണ്ടായാൽ മതിയായിരുന്നു. എന്തൊരു വെള്ളം കളയായിരുന്നു. ബക്കറ്റും കപ്പും ഉണ്ടായിരുന്നാല് അടുത്ത വീഡിയോയിൽ ഷുവറായിട്ടൊരു ആരലിനെ പിടിക്കും കേട്ടോ. കഴിഞ്ഞോ? അവനാ കുറെ നേരമായിട്ട് കളിപ്പിച്ചോണ്ടിരുന്നല്ലേ നമ്മളെ കൊത്തി. അതിപ്പം ഇങ്ങനെ പിടിച്ചിട്ട് കിട്ടിയോ? കിട്ടാ പോയി പോയില്ല, കിട്ടി. ഇന്റെ കിട്ടല്ലേ? അയ്യോ, ഈ വെള്ളം നമ്മൾ ഈ കാണുന്ന പുഴയിലെ വെള്ളം, ഈ കുടിയിലെ വെള്ളം നമ്മളിപ്പം വെള്ളം പരിച്ചില്ലെങ്കിലും 2 ദിവസത്തിനുള്ളിൽ ഷുവറായിട്ടും പറ്റും. മഴ പെയ്തിട്ടില്ലെങ്കിൽ. മഴ പെയ്താൽ മാത്രം നമ്മുടെ ഇങ്ങോട്ട് മഴ പെയ്തിട്ട് പത്തനംതിട്ടയിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെയ്തു. കോഴിക്കോട് ജില്ലയിൽ മഴ പെയ്തിട്ടേ ഇല്ല. വാ, അതാ പൊളി. ഇത് ചെറുതല്ലേ? ഇതിനേക്കാളും പേര് നമ്മൾ പിടിച്ചില്ലേ? എന്തായാലും നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഇതിനൊക്കെ നേരത്തി വെച്ചിട്ട് ഞങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പം പിള്ളേരുടെ മുമ്പ് വെച്ചിട്ട് 2 ദിവസത്തിനും പിള്ളേർക്കൊക്കെ ഭയങ്കര ഇതായിരിക്കും. നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അതുപോലത്തെ ഒരു കൊക്ക പിടിച്ച സ്ഥലമാണ്. അവർക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അല്ല ഇവരെ കൊണ്ട് ഇവിടെ കൊണ്ടുവരാൻ. പക്ഷെ ഇനിയുള്ള മീൻപിടുത്തം നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് പിടിക്കുമ്പോൾ അവരെയും കൂടെ കൂട്ടാം അല്ലേ? ഇവിടുന്ന് കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ കേട്ടോ. എന്തായാലും ഇത്ര മീനെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ലല്ലേ? അപ്പോൾ കമ്മഴുക്കിനെ ഒരുപാട് കമ്മഴുക്കിനെ കിട്ടി. പോവാ നമുക്ക് നാട്. അപ്പൊ ഗൈസ് മീൻപിടുത്തം കഴിഞ്ഞു കേട്ടോ. മീൻപിടുത്തം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ആ തുളയിനുള്ളിൽ കൂടെ ഒക്കെ ആരലൊക്കെ ഇറങ്ങി വരുമോ? ഇല്ല, ഇതുവരെ ഇത്ര നേരമായിട്ടും കാണുന്നില്ല. വെള്ളം പറ്റി ഇത്ര നേരമായില്ലേ. അപ്പോൾ ഇനി വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഞങ്ങളിതാ ഒരു കിലോൻ്റെ അടുത്ത് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഏകദേശം ഒരു 500-1 കിലോൻ്റെ അടുത്തൊക്കെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഇവനെയൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി നേരത്തെ വെച്ച് കാണിച്ചാൽ പിടയ്ക്കുന്നുണ്ട് സംഭവം. അപ്പോൾ നല്ലതിനെ മാത്രമേ നമ്മൾ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഈ തറവാട്ടിലായിരുന്നു തക്കിടും ഉണ്ടായിരുന്നു. തക്കിടുവിനെ കൂടെ എടുത്തുകൊണ്ട് ഞാൻ പോവാം കേട്ടോ. താവട്ട്
അവനെ കൂടെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് ഭയങ്കര ആഗ്രഹം. അവൻ സഞ്ചി നോക്കിയിട്ട് ഈ സഞ്ചി നോക്കിയിട്ട് ഇതാ ബീബി ബീബി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ അതൊക്കെ അത് മീന് മീന് ഡുൺ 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 ഡുൺ. നല്ല ഉറക്കമാണ്. ചായ ഇട്ടിരിക്കുകയാണ്. ഡൂസേ ഡീ എവിടെ പോയി? ഡോസ് ഡീ ഡീ നീ ഇത്ര നേരമായി കിടന്നുറങ്ങുന്നു. ഗൈസ്, നമ്മുടെ മീനിനെ നമ്മൾ ചെരുവത്തിലൂടെ ഇടാൻ പോകും കേട്ടോ. തക്കട് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്. തക്കടോടെ ഇരി. നമുക്കിവനെ ചെരുവത്തിലോട്ട് ഇടാം. എന്താ ചത്തിട്ടില്ല കേട്ടോ, ചത്തിട്ടില്ല. തക്കടു തെറിക്കുക മേത്തോട്ട്. ഉണ്ടോ നമുക്ക് ഇത്ര മീനിനെ കിട്ടി കേട്ടോ. ഇതുണ്ടോ ഈ കൂട്ടത്തിലൊക്കെ വലിയവനായവൻ, ചത്തിട്ടില്ല സംഭവം. എന്താ ഇതുണ്ടോ നല്ല വലിപ്പമുള്ള കമ്മെടുക്കാട്ടോ. അത് ചപ്പൊക്കെ കൂടിയും പോയി. നമുക്ക് ഒറ്റ പോക്കിന് ഇത്രക്കാരം മീനിനെ കിട്ടി കേട്ടോ. ഇതെന്തുവാ തക്കടു? ചത്തുപോയോ? നമുക്ക് പോരിക്ക. ഇനി പപ്പ പറഞ്ഞ മേലേന്ന്. അപ്പോൾ നമ്മളെന്നാ പറഞ്ഞത്, നമ്മളിത് കഷ്ടപ്പെട്ടതിനുള്ള മുതൽ നമുക്ക് കിട്ടി. ചെറുതിനെയൊക്കെ നമ്മൾ താഴത്തെ കുളത്തിലോട്ട് വിട്ടിട്ടോ. ഇനിയിപ്പം നമുക്ക് ഇത്രയും ഇതാ പൊരിക്കാൻ പാകത്തിന് ചത്തിട്ടില്ല കുറേ എണ്ണം. അപ്പം പപ്പായും വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളത്തെ വീഡിയോയിലാണ് നമ്മൾ എന്ത് ചെയ്താൽ ഇവനെ നമ്മൾ നല്ലോണം വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നാളത്തെ വീഡിയോയിൽ ഇവനെ വറുത്തെടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും ബൈ പറ. ഉമ്മയോട് ഇങ്ങനെയാണ് ഉമ്മ കൊടുക്കുന്നത്. ഉമ്മ മരിയെ കൊടുക്കടാ. ഉമ്പ പറ, ഉമ്പ പറ, ഉമ്പ. ഇവൻ കുരുത്തം കേട്ടാനാ. അപ്പോൾ എന്തായാലും ബൈ.